നമസ്കാരം, ഇത് ഫിലിമി ബീറ്റ് മലയാളം. ഗുരുവായൂർ അമ്പലത്തിൽ മഞ്ജു ചിലങ്ക കെട്ടി അരങ്ങേറ്റം കുറിച്ചതിന് ശേഷമായിരുന്നു ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചന കഥ പഴയതിലും ശക്തമായത്. പിന്നാലെ മഞ്ജു കല്യാൺ ജ്വല്ലേഴ്സിന്റെ പരസ്യത്തിലും എത്തി. തുടർന്ന് വിവാഹമോചനവും സംഭവിച്ചു. മഞ്ജു സിനിമ അഭിനയത്തിലും സജീവമായി. ദിലീപുമായുള്ള കാവ്യ മാധവന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞു മഞ്ജുവിന്റെ അവസ്ഥയാവും ഇനി കാവ്യക്കെന്ന്. ഫേസ്ബുക്കിൽ പോലും കാവ്യയെ കാണാതായതോടെ ദിലീപ് വീട്ടിൽ അടച്ചുപൂട്ടിയെന്നായി കാര്യങ്ങൾ. എന്നാൽ വിമർശകർക്കുള്ള മറുപടിയുമായി കാവ്യ എത്തുന്നു. ദിലീപിന്റെ പൂർണ്ണ പിന്തുണയോടെ കാവ്യ വീണ്ടും ചിലങ്ക അണിയാൻ ഒരുങ്ങുകയാണ്. ദിലീപ് ഷോ 2017 എന്ന പരിപാടിയിലാണ് കാവ്യ മാധവൻ വീണ്ടും ചിലങ്ക അണിയുന്നത്. പരിപാടിയുടെ ഭാഗമായി പുറത്തിറക്കിയ പ്രൊമോ വീഡിയോയിൽ കാവ്യ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. എല്ലാവരുടെയും അനുഗ്രഹവും പിന്തുണയും വേണമെന്നും കാവ്യ ആവശ്യപ്പെടുന്നു. വിവാഹശേഷം ആദ്യമായി കാവ്യയും ദിലീപും ഒന്നിക്കുന്ന പരിപാടി എന്നതാണ് ദിലീപ് ഷോ 2017 പ്രത്യേകത. നമിത പ്രമോദ്, റിമി ടോമി, നാദിർഷ, ധർമ്മജൻ, രമേശ് പിഷാരടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നാദിർഷയാണ് പരിപാടിയുടെ സംവിധായകൻ. മഞ്ജുവിനെ ഉപേക്ഷിച്ച് ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തതിനാൽ ഈ പരിപാടി ബഹിഷ്കരിക്കുന്നതായ വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ മെയ് 28-ന് ന്യൂജേഴ്സിയിലെ ഫെലീഷ്യൻ യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന മെഗാ ഷോയുടെ ടിക്കറ്റുകൾ ഭൂരിഭാഗവും വിറ്റഴിഞ്ഞെന്നാണ് സംഘാടകർ പറയുന്നത്. വീണ്ടും ചിലങ്ക അണിയുന്നു എന്നത് മാത്രമല്ല, കാവ്യ സിനിമയിലും വിവാഹശേഷം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നണി ഗായികയായിട്ടാണെന്ന് മാത്രം. ഹദ്യ എന്ന ചിത്രത്തിന് വേണ്ടി കാവ്യ പിന്നണിയിൽ പാടി. പ്രശസ്ത സംഗീത സംവിധായകൻ ശരത് ഈണം പകരുകയും മുരുകൻ കാട്ടാക്കട എഴുതുകയും ചെയ്ത ഒരു ഗാനമാണ് കാവ്യ പാടിയിരിക്കുന്നത്. ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടത് ജീത്തു ജോസഫ് ചിത്രത്തിൽ കാവ്യ അഭിനയിക്കുമോ എന്നാണ്. ദിലീപുമായുള്ള വിവാഹത്തിന് മുൻപ് കാവ്യ ജീത്തുവിന്റെ സ്ത്രീപക്ഷ ചിത്രത്തിൽ കരാർ ഒപ്പുവെച്ചതായി വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ വിവാഹശേഷം കാവ്യ അത് ഉപേക്ഷിച്ചു എന്നും റിപ്പോർട്ടുകൾ വന്നു. ഇനി കാവ്യ അഭിനയിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക ഫിലിമി ബീറ്റ് മലയാളം.